പ്രസിദ്ധമായ അങ്കമാലിയുടെ രാജവീഥികളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അങ്കമാലി KSRTC ബസ് സ്റ്റാൻഡ് ഇന്ന് അങ്കമാലിയുടെ തിലകക്കുറിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആഗോളതലത്തിൽ നിർമ്മിക്കപ്പെട്ട ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയുടെ മറ്റൊരു പൊൻതൂവലാണ്. നമ്മുടെ ആതുരാവശ്യങ്ങളുടെ അത്താണിയായ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിക്ക് സമീപമായി തല ഉയർത്തി നിൽക്കുന്ന ജുമാ മസ്ജിദ് മതസൗഹാർദ്ദത്തിൻ്റെ മറ്റൊരു ഉത്തമ മാതൃകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയമായ അങ്കമാലി സെൻറ് ജോർജ് ഫെറോന ബസലിക്ക പള്ളി വിമോചന സമരത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന രക്തസാക്ഷികളുടെ കല്ലറകൾ സ്ഥിതി ചെയ്യുന്ന ദേവാലയം കൂടിയാണ്. ദേശീയപാതയുടെ സമീപത്തായി നിലകൊള്ളുന്ന കോതകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം ഭക്തിസാന്ദ്രമായ കാൽപ്പാടുകളുടെ പൗരാണിക പ്രമുഖമായ മുക്കന്നൂരിൻ്റെ മണ്ണിലേക്ക് ഏവരെയും സ്വാഗതമരുളുന്നു. പതിനായിരക്കണക്കിന് വ്യക്തികൾക്ക് ജീവിത സാക്ഷാത്കാരം നൽകിയ മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമാണ് മുക്കന്നൂർ ബാലനഗർ ITC. ലോകമെമ്പാടും മുക്കന്നൂരിൻ്റെ പെരുമയറിയിച്ച ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യാലയം എന്ന് നമുക്ക് അഭിമാനമാണ്. CST പ്രദേശ് നേതൃത്വം നൽകുന്ന MAGG ഹോസ്പിറ്റൽ സമീപവാസികളുടെ ആതുരാലയ അത്താണി കൂടിയാണ്. വിദ്യാഭ്യാസ മേഖലയുടെ, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാഭ്യാസത്തിൻ്റെ മഹനീയ ഉദാഹരണമാണ് മുക്കന്നൂരിലെ ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ്. ലോകോത്തര നിലവാരമുള്ള സാങ്കേതിക സംവിധാനമാണ് ഇവിടെ സജ്ജമാക്കപ്പെട്ടിട്ടുള്ളത്. മുക്കന്നൂരിൻ്റെ നാൾവഴികളിലൂടെ നാം പിന്നിട്ട് കറുകുറ്റി എന്ന പ്രകൃതി മനോഹരമായ ഗ്രാമത്തിൻ്റെ ഇടവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ലോകോത്തര നിലവാരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അഡലക്സ് ഇൻ്റർനാഷണൽ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെൻറ്റർ ഇന്ന് കറുകുറ്റിയുടെ വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് വഴിത്തിരിവായി കറുകുറ്റി പഞ്ചായത്തിൽ തല ഉയർത്തി നിൽക്കുന്ന SCMS കോളേജ് നാടിനെന്നും അഭിമാനം തന്നെ. കുരട്ടിമുത്തിയുടെ അനുഗ്രഹവർഷത്താൽ പുണ്യനിലമായ കുരട്ടിമുത്തിയുടെ ദേവാലയ അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമാണ് റോസറി വില്ലേജ്. മികച്ച വ്യവസായ മേഖലയുടെ അടയാളമായി കിൻഫ്ര പാർക്ക് സ്ഥിതി ചെയ്യുന്നു. വ്യവസായ സംരംഭകരെ ഏറെ ആകർഷിക്കുന്ന കിൻഫ്ര ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. പാറക്കടവ് പഞ്ചായത്തിലെ എളവൂർ ശ്രീ പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം പ്രസിദ്ധമായ എളവൂർ തൂക്കത്താൽ ലോകപ്രസിദ്ധി ആർജിച്ചിട്ടുള്ളതാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ആഗ്രഹ സബലീകരണത്തിനായി ഇവിടെ എത്തിച്ചേരുന്നു. മൂഴിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് ഫെറോന പള്ളിയും തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രവും പ്രസിദ്ധമായ പ്രകൃതി ചികിത്സാ കേന്ദ്രവും ചാലക്കുടി പുഴയുടെ കൈവഴികൾ ഒഴുകിയെത്തുന്നതുമായ സുന്ദര പ്രദേശമാണ് മൂഴിക്കുളം. ചരിത്ര പ്രാധാന്യമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം വിശ്വാസികളുടെ അഭയസ്ഥാനമാണ്. ഓം നമശിവായ എന്ന മന്ത്രം ഉരുവിട്ട് മഹാദേവ ദർശനത്തിനായി ആയിരക്കണക്കിന് ഭക്തരാണ് ഈ തിരുസന്നിധിയിലേക്ക് നിത്യേന എത്തിച്ചേരുന്നത്. പ്രകൃതിരമണീയമായ ശ്രീമൂലനഗരം പഞ്ചായത്തിലാണ് മാംഗല്യ സൗഭാഗ്യത്തിനായി അനേകം ഭക്തരെത്തിച്ചേരുന്ന ഈ പുണ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധൻ എന്ന് വിശ്വസിക്കുന്ന വിശുദ്ധ സെബാസ്ത്യനോസിൻ്റെ നാമധേയത്തിലുള്ള പ്രസിദ്ധ ദേവാലയമാണ് കാഞ്ഞൂർ പള്ളി. പെരിയാറിൻ്റെ സമീപത്തായി നിലകൊള്ളുന്ന കാഞ്ഞൂർ പള്ളിക്ക് ഏറെ ഐതിഹ്യ പെരുമയുണ്ട്. ഈ ദേവാലയത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പുതിയിടം ഭഗവതി ക്ഷേത്രത്തിനുമുണ്ട് മഹത്തായ നിരവധി ഐതിഹ്യങ്ങൾ. ഇവയെല്ലാം കാഞ്ഞൂർ നിവാസികളുടെ മതസൗഹാർദ്ദത്തിൻ്റെ മകുട ഉദാഹരണങ്ങളാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യഭൂമി കാലടി. ഇവിടെയാണ് നാടിനഭിമാനമായി ശ്രീ ശങ്കരാചാര്യ സ്തൂപവും തൊട്ടടുത്തായി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത കോളേജും നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ശ്രീ ശങ്കര കോളേജും നിലകൊള്ളുന്നത്. പെരിയാറിൻ്റെ ഓണങ്ങൾ ഈ ഗ്രാമത്തെ തഴുകിത്തലോടിക്കടന്നു പോകുന്നു. വിശുദ്ധ തോമാശ്ലീഹയുടെ പുണ്യപാദ സ്പർശത്താൽ അനുഗ്രഹീതമായ നാടാണ് മലയാറ്റ്. സമൃദ്ധമായ വനമേഖലയാൽ പ്രകൃതി മനോഹരമായ കാലാവസ്ഥയൊരുക്കി ഈ നാടിനെ കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയാറ്റൂർ ദേവാലയം വിശ്വാസികൾക്ക് എന്നും ഒരു അഭയ കേന്ദ്രമാണ്. പുണ്യനദിയായ പെരിയാറിൻ്റെ തീരത്ത് പുതുതായി പണിതുയർത്തിയ മലയാറ്റൂർ അടിവാരം പള്ളിയിലേക്ക് അനവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. വിനോദസഞ്ചാരികളുടെ പറുദീസയാണ് അയ്യമ്പുഴ. ഇന്ത്യയിൽ തന്നെ മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം അയ്യമ്പുഴ പഞ്ചായത്തിനെ ഏറെ പ്രാധാന്യമുള്ളതാക്കുന്നു. അലതല്ലി ഒഴുകുന്ന ചെറുതോടുകളും പുഴകളും ആധുനിക സൗകര്യമുള്ള റിസോർട്ടുകളും വിനോദസഞ്ചാരികളെ അയ്യമ്പുഴയിലേക്ക് ആകർഷിക്കുന്നു. പൊമ്പൂർ വഴി അണക്കെട്ടും പ്രകൃതി ഗ്രാമങ്ങളും അയ്യമ്പുഴയുടെ സൗഭാഗ്യങ്ങളാണ്. എണ്ണപ്പലകളാൽ സമൃദ്ധമാണ് അയ്യമ്പുഴ എന്ന വശ്യസുന്ദര ഗ്രാമം. Thank you.
ഹരിതഭൂമിയിൽ മുങ്ങിക്കുഴിച്ച് നിൽക്കുന്ന ഗ്രാമമാണ് പുറം. ലോക പ്രശസ്തരായ വീട്ടിൽ ഭട്ടതിരിപ്പാടും കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിനും ജന്മം നൽകിയ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സെന്റ് അഗസ്റ്റീൻ ദേവാലയവും സെന്റ് അഗസ്റ്റീൻ ഹൈസ്കൂളും തുറവൂരിന്റെ ശ്രദ്ധാ കേന്ദ്രങ്ങളാണ്. പ്രകൃതിയുടെ ചാരുതയിൽ നിലകൊള്ളുന്ന വയലേരകളും കൗങ്ങിൻ തോട്ടങ്ങളും തുറവൂരിനെ ഏറെ സുന്ദരമാണ്. മഞ്ഞപ്രകാരം വിശുദ്ധ കുരിശിന്റെ ആകൃതിയിൽ പണികെടുപ്പിച്ച മാർസിലിവ ഫൊറോണ പള്ളി എന്നും ചരിത്രങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. ആകൃതിയിൽ ഏറെ പ്രത്യേകതകളുള്ള ഈ ദേവാലയത്തിൽ എന്നും വിശ്വാസികളുടെ വലിയ തിരക്കാണ്. പച്ചപ്പർവ്വതാനുയോജിച്ച നെൽപ്പാടങ്ങളും മനോഹരമായ ചെറു ജലാശയങ്ങളും മഞ്ഞപ്ര ഗ്രാമത്തിന്റെ സൗന്ദര്യത്തെ ഏറെ വർദ്ധിപ്പിക്കുന്നു. നെടുമ്പാശ്ശേരി പഞ്ചായത്ത്, ഇന്ത്യൻ റെയിൽവേ അങ്കമാലി മേഖലയുടെ ഭൂരിഭാഗവും കടന്നുപോകുന്നത് നെടുമ്പാശ്ശേരി പഞ്ചായത്തിലൂടെ. യാത്രാ സൗകര്യങ്ങളായി മലയാള ഭൂപടത്തിൽ ആദ്യ സ്ഥാനങ്ങളിൽ നെടുമ്പാശ്ശേരിയിലെത്തിയിരിക്കുന്നു. അങ്കമാലിയുടെ സ്ഥാനം ആഗോള ഭൂപടത്തിൽ എത്തിച്ച കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ സ്വന്തം ഗ്രാമത്തിലാണ്. ഒരുപിടി സ്വപ്നങ്ങളുമായി പ്രവാസ ജീവിതത്തിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് പറന്നുയരുമ്പോൾ ജന്മനാടിൻ്റെ മധുരസ്മരണകൾ താത്കാലിക വിരാമം. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അത്ഭുതങ്ങളുടെ അമ്പലച്ചുമ്പികളായ ചില്ലുകൊട്ടാരങ്ങളുടെ നാട്, മലയാളിയുടെ സ്വപ്നനാട്, അധ്വാനിക്കുന്നവർ അഭയം നൽകുന്ന വിശുദ്ധ നാട്, വികസനത്തിൽ ലോകത്തിന് മാതൃക കാട്ടുന്ന വിഭിന്ന സംസ്കാരങ്ങളിൽ മണൽക്കാടുകളിൽ മരുപ്പച്ചകളും നിറഞ്ഞ നമ്മുടെ സ്വന്തം അങ്കമാലി എന്നാലി അസോസിയേഷൻ ആൻഡ്രിയ. 2006 രൂപം കൊണ്ട അങ്കമാലി നിവാസികളുടെ സൗഹൃദ കൂട്ടായ്മ.
ഒരുമയോടെ സ്നേഹത്തോടെ അശ്വരാഹ് കാരുണ്യത്തിൻ്റെ തൂവൽ സ്പർശമായി എന്നും അരികളുടെ ആശ്രയം ആൻഡ്രിയ ആൻഡ്രിയ അങ്കമാലി എന്നാണ് അസോസിയേഷൻ. പ്രവർത്തന മികവിനാൽ ഏറെ ദൂരം സഞ്ചരിച്ച ആൻഡ്രിയയ്ക്ക് ബഹുമാന്യനായ MLA ശ്രീ ജോസ് പെട്ടയിൽ ആശംസകൾ അർപ്പിക്കുന്നു. അങ്കമാലി NRI അസോസിയേഷൻ്റെ അബുദാബി ചാപ്റ്ററിൻ്റെ എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് അങ്കമാലിയിലെ പ്രവാസികൾ, അബുദാബി കേന്ദ്രമാക്കിയിട്ടുള്ള പ്രവാസികൾ അവരുടെ അസോസിയേഷൻ രൂപീകരിച്ചപ്പോൾ ആദ്യമായി അതിൻ്റെ ഉദ്ഘാടനം നടത്തി ചടങ്ങിന് വരാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ സന്തോഷകരമായ കാര്യം. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നിങ്ങളത് വളരെ പൂർവാധികം ഭംഗിയായി തന്നെ നടത്തുന്നു എന്നുള്ളതാണ് അതിനേക്കാളേറെ സന്തോഷം. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾ ചെയ്യുന്നൊരു ജീവകാരുണ്യ പ്രവർത്തനം, അതാണ് ഏറ്റവും മഹത്തായ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഈ അസോസിയേഷൻ പൂർവാധികം ശക്തിപ്പെട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഉണ്ടാകുകയും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആശ്വാസകരമായ രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ ജഗദീശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അങ്കമാലിയുടെ സ്വന്തം മന്ത്രി, കേരള സംസ്ഥാന എക്സൈസ് ആൻഡ് ഫിഷറീസ് മിനിസ്റ്റർ ശ്രീ കെ ബാബു ആശംസയുമായി. UAE-യിലെ അങ്കമാലി NRI അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ പുതുവത്സര ആഘോഷ പരിപാടികൾക്ക് ഞാൻ എല്ലാ ഭാവങ്ങളും നേരുകയാണ്. നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു നല്ല ഭാഗം നമ്മുടെ നാട്ടിലെ സഹായം അറിയിക്കുന്നവർക്ക് വേണ്ടി നൽകുന്നു എന്നുള്ളതും നമ്മുടെ വളർച്ചയ്ക്ക് മാത്രമല്ല താഴെ തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി രോഗം വന്നവർക്ക് ചികിത്സാ സഹായം നൽകാൻ വേണ്ടി എല്ലാം ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ മനുഷ്യ ധർമ്മങ്ങൾ നിർവഹിച്ചു എന്ന് പറയാൻ സാധിക്കും. ആ ധർമ്മങ്ങൾ നന്നായി നിർവഹിക്കുന്ന നിങ്ങളെ പ്രത്യേകം അനുമോദിക്കുന്നു. നിങ്ങളുടെ ആഘോഷ പരിപാടികൾക്കെല്ലാം ആശംസകൾ നേരുന്നു. ഈ പുതുവത്സരം നിങ്ങൾക്കെല്ലാം വളരെയേറെ ആഹ്ലാദങ്ങളും ഐശ്വര്യങ്ങളും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം. ജയ്. ആൻഡ്രിയയുടെ വിജയയാത്രയ്ക്ക് നേതൃത്വം നൽകിയവരെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ആൻഡ്രിയയുടെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ മാർട്ടിൻ മൂഞ്ഞേരി നമ്മൾ സംസാരിക്കും. 2006 രൂപം കൊണ്ട അങ്കമാലി NRI അസോസിയേഷൻ നീണ്ട 9 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ഇന്ന് ഈ വലിയ നിലയിലെത്തി നിൽക്കുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. അനവധി സാമൂഹ്യ ഉപകാരപ്രദമായുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അങ്കമാലി NRI അസോസിയേഷന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. UAE-യുടെ മണ്ണിലും മലയാള മണ്ണിലുമെല്ലാം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ആൻഡ്രിയ എന്നും മുൻപന്തിയിൽ തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇന്ന് ഈ വേദിയിൽ, ഈ അവസരത്തിൽ അങ്കമാലി NRI അസോസിയേഷന്റെ അബുദാബി ചാപ്റ്റർ നേതൃത്വം കൊടുക്കുന്ന സംഘടിപ്പിക്കുന്ന പൊൻപുളിരി 2015 ക്രിസ്മസ് നവോത്സര ആഘോഷങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ സംഘടനയെ നാളിതുവരെ നയിച്ച മുൻകാല ഭാരവാഹികളെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. സർവാത്മന പിന്തുണ നൽകുന്ന ഇതിന്റെ അംഗങ്ങളെയും ഏറെ നന്ദിയോടെ സ്മരിക്കുന്നു. അങ്കമാലിയെ കുറിച്ചും അങ്കമാലി NRI അസോസിയേഷനെ കുറിച്ചും UAE-യുടെ പ്രസിദ്ധങ്ങളായ സ്ഥലങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എത്രയോ മനോഹരമായ ഒരു ഡോക്യുമെന്ററിയാണ് നിങ്ങൾ ഇപ്പോൾ ഇതിനകം തന്നെ ദർശിച്ചു കഴിഞ്ഞത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ ജസ്റ്റിൻ പോളിനെയും അദ്ദേഹത്തെ സഹായിച്ച എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുവാനും ഈ അങ്കമാലി NRI അസോസിയേഷൻ അബുദാബി ചാപ്റ്റർ സംഘടിപ്പിച്ചിട്ടുള്ള പൊൻപുലരി 2015 എല്ലാ ആശംസകളും നേരുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നല്ല പുതുവത്സരം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.